എന്ത് ഭ്രാന്താടോ താൻ പറയുന്നത്? 3 വർഷം മുമ്പ് മരിച്ച ലാലി തന്നോട് കഴിഞ്ഞ മാസം ജോലിക്കാര്യം പറഞ്ഞെന്നോ? അയാളുടെ ആ വാക്കുകൾ ഒരു കൊള്ളിമീൻ കണക്ക് എന്റെ നെഞ്ചിലൂടെ കടന്നുപോയി. ലാലി മരിച്ചെന്നോ? ഏയ്, താങ്കൾക്ക് ആള് മാറിയതാകും. എടാ കൊച്ചനെ, അവളുടെ അമ്മ ഭദ്ര. അവളെ പെറ്റിട്ട നാള് മുതൽക്കേ ഞാൻ കണ്ടു തുടങ്ങിയതാ. ദേ, ഈ തൊടിയിൽ ഓടിക്കളിച്ചാണ് അവൾ വളർന്നത്. താൻ ഈ ഫോട്ടോയിലുള്ള വ്യക്തിയെയാണ് അന്വേഷിക്കുന്നതെങ്കിൽ അത് ലാലിയാണ്. ഈ ആളെ തന്നെയാണോ തേടി വന്നത്? അദ്ദേഹത്തിന്റെ വാക്കുകൾ തെല്ലുപോലും എന്റെ ഉള്ളിൽ ദഹിക്കാവുന്നതായിരുന്നില്ല. ഞാൻ അവളുടെ ഫോട്ടോ തിരികെ വാങ്ങി. മറ്റൊന്നും പറയണ്ട, എനിക്ക് ലാലിയുടെ വീടൊന്ന് പറഞ്ഞു തന്നാൽ മതി. ആശയക്കുഴപ്പം നിറഞ്ഞ കണ്ണുകളിൽ ഭയം നിറച്ച് അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇവിടം നിറങ്ങി നേരെ 100 അടി നടന്നാൽ ഇടതുവശത്ത് വള്ളിപ്പടപ്പുകൾ നിറഞ്ഞ ഒരു വേലിക്കെട്ട് കാണാം. അതാണ് അവളുടെ വീട്. വീടെന്ന് പറയാൻ ആകെ പൊളിഞ്ഞു തൂങ്ങിയ അവസ്ഥയിലാണ്. തനിക്കവിടെ ആരെയും കാണാൻ പറ്റില്ല. ഞാൻ അവിടേക്ക് ഇറങ്ങാനൊരുങ്ങിയപ്പോൾ അയാൾ പിന്നിൽ നിന്നും വിളിച്ചു, വീട്ടുമുറ്റത്ത് കല്ല് കെട്ടിയിട്ടുണ്ട്, അവിടെയാണ് ലാലിയെ അടക്കിയിരിക്കുന്നത്. ആ വാക്കുകൾക്ക് ചെവി കൊടുക്കാത്ത രീതിയിൽ ഞാൻ അവിടെ നിന്നും ഇറങ്ങി മണൽപാതയിലൂടെ മുൻപോട്ട് ടോർച്ച് വെളിച്ചത്തിൽ നടന്നു. എന്റെ മനസ്സ് വളരെ ആശയക്കുഴപ്പവും അസ്വസ്ഥവുമാണ്. ലാലി മരിച്ചെന്ന വാക്കുകൾ വിശ്വസിക്കാൻ കഴിയില്ല. കാരണം 3 കൊല്ലം മുൻപ് മരിച്ച ലാലി എനിക്കെങ്ങനെ കഴിഞ്ഞ 3 വർഷമായി കത്തുകൾ എഴുതുന്നു, എനിക്കുള്ള മറുപടികൾ നൽകുന്നു. വെളിച്ചത്തിന്റെ അങ്ങേത്തലപ്പിലെ ചുവരിൽ വള്ളിപ്പടർപ്പുകൾ നിറഞ്ഞ വേലിത്തലപ്പ് എനിക്ക് കാണാം. അതെ, ലാലിയുടെ വീടെത്തിയിരിക്കുന്നു. ഇങ്ങോട്ടുള്ള എന്റെ യാത്രയുടെ അവസാന കാൽച്ചുവടുകൾ. വേലിത്തലപ്പിനുള്ളിലൂടെ ഞാൻ അകത്തേക്ക് കടന്നു. പാമ്പുകൾ ഇഴഞ്ഞു നീങ്ങുന്ന ശബ്ദം കേൾക്കാം. ചീനിക്കെട്ടിന്റെ രൂക്ഷമായ ഗന്ധം നാസികയിലേക്ക് തുളഞ്ഞു കയറുന്നു. വെളിച്ചം നിലത്ത് പരത്തിയടിച്ച് മുൻപോട്ട് ഉമ്മറത്തേക്ക് നടന്നു. പാതിയോളം ഇടിഞ്ഞു തൂങ്ങിയ വീട്. അയാൾ പറഞ്ഞ പോലെ ഉമ്മറത്തൊരു കല്ല് കെട്ടിയത് കാണാം. ആ കൽക്കെട്ടിലേക്ക് വള്ളിച്ചെടികൾ മത്സരിച്ച് പുണർന്നു കയറിയിരിക്കുന്നു. ഒരുപക്ഷെ ലാലി മരിച്ചിട്ടുണ്ടാകുമോ? അവളെ ഇവിടെയാണോ അടക്കം ചെയ്തത്? വീടിനുള്ളിൽ കയറി പരതിയാൽ എന്തെങ്കിലും സൂചന എനിക്ക് ലഭിക്കും. പക്ഷേ ഈ രാത്രിയിൽ എനിക്കതിന് കഴിയില്ല. നേരം വെളുക്കണം. ലാലിയെ അടക്കി എന്ന് പറഞ്ഞ കല്ലുകെട്ടിന്റെ അരികിലേക്ക് വന്നു നിന്നു ഞാൻ. ലാലി, ഒരുപക്ഷെ അയാൾ പറഞ്ഞതൊക്കെ സത്യമാണോ? അതോ ആൾക്ക് മനോരോഗം വല്ലതും? ഞാൻ നിന്നെ തേടിയാണ് ഇത്രയും ദൂരം വന്നത്. എനിക്കുറപ്പാണ് നീ ജീവനോടെ ഉണ്ടെന്നുള്ളത്. നാളെ രാവിലെ തിരികെ എത്താമെന്നുള്ള ഉറപ്പിന്മേൽ ഞാൻ അവിടെ നിന്നും ഇറങ്ങി നേരെ ആ മൂപ്പിലാന്റെ വീട്ടിൽ ചെന്നു. തണുപ്പ് കൊണ്ട് ശരീരമാകെ മരവിക്കുന്ന പോലെ നല്ല മഞ്ഞൽ പൊതിഞ്ഞ ഇരുട്ടാണ്. മൂപ്പിലാന്റെ വീടിന്റെ ചുവരിനോട് ചേർന്ന് നിന്നു. ഞാൻ അകത്തേക്ക് നോക്കി. അയാൾ കിടക്കാനുള്ള പുറപ്പാടിലാണ്. ചേട്ടാ, കുറച്ച് വെള്ളം കിട്ടുമോ കുടിക്കാൻ? ഇവൻ ഇതുവരെ പോയില്ലേ എന്ന മട്ടിൽ അയാൾ എന്നെ നോക്കി. ആ മൊന്തയിലുണ്ട് വെള്ളം. തിണ്ണയുടെ വരപ്പിന്മേലിരുന്ന മൊന്ത ചൂണ്ടി അയാൾ പറഞ്ഞു. വെള്ളമെടുത്ത് കുടിക്കവേ ഞാൻ തുടർന്നു. ചേട്ടാ, വിരോധമില്ലെങ്കിൽ ഞാനിന്ന് ഇവിടെ തങ്ങിക്കോട്ടെ. തിരികെ പോകാൻ വാഹനം ലഭിക്കില്ല. അലമാരയിൽ ചുരുട്ടി വച്ചിരുന്ന പുതപ്പ് അയാൾ എന്നിലേക്ക് എറിഞ്ഞു തന്നു. പുതപ്പ് പുതച്ച് ഞാൻ ബാഗ് മാറോട് ചേർത്ത് തിണ്ണയിലേക്ക് കയറിയിരുന്നു. അയാൾ മുറിയിൽ നിലത്ത് കിടന്നു. അതേ ചേട്ടാ. അയാൾ നിവർന്നിരുന്നു. ശരിക്കും ലാലിക്ക് എന്താണ് പറ്റിയത്? ഈ സ്ഥലത്ത് വായിക്കാനും എഴുതാനും ഏക കഴിവുള്ളത് അവൾക്കായിരുന്നു. നല്ല മിടുക്കിയായിരുന്നു. എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കും. എല്ലാവരോടും വാതോരാതെ സംസാരിക്കും. നല്ല സ്നേഹമുള്ളവൾ. 10ാം തരം കഴിഞ്ഞ് അവൾക്ക് പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ വീടും ഇവിടവും ഒക്കെ ആയിരുന്നു അവളുടെ ലോകം. പുറത്തേക്ക് അങ്ങനെ പോകാറില്ല. എപ്പോഴും എന്തെങ്കിലുമൊക്കെ കുത്തിക്കുറിച്ചുകൊണ്ടിരിക്കും. അവൾക്ക് 2 വയസ്സുള്ളപ്പോഴാണ് ഫ്യൂരിഡാൻ വളവിലെ രാത്രി അപകടത്തിൽ അവളുടെ അച്ഛനും അമ്മയും മരിച്ചത്. പിന്നെ അമ്മുമ്മ തള്ളയാണ് അവളെ വളർത്തിയത്. ലാലിയുടെ മരണശേഷം അവരും കിടപ്പിലായി. നോക്കാൻ ആളില്ലാതെ കഴിഞ്ഞ വർഷം അവരും പോയി. മുറ്റത്ത് വച്ച് പാമ്പ് കടിച്ചാണ് ലാലി മരണപ്പെട്ടത്. ഞാൻ കവലയിൽ നിന്നും വരുന്നതും നോക്കി, ദേ ഈ വേലിച്ചെരുവിൽ അവൾ ഉണ്ടാകും. സായാഹ്നങ്ങളിൽ ഞാൻ കൊണ്ടുവരുന്ന ചാന്തും കൺമഷിയും വാങ്ങാൻ ആ ഒരു മുഖമാണ് അവളെക്കുറിച്ച് ഓർക്കുമ്പോൾ എന്റെ മനസ്സിൽ വരിക. എന്റെ കുട്ടി.
എന്തു മനോഹരമായ ചിരിയായിരുന്നു അവളുടെ. എല്ലാ വർഷവും ഏകാദശിക്ക് അവൾ അമ്മുമ്മയുമായി മൂകാംബിക പോകാറുണ്ടായിരുന്നു. അവൾ ഈ പരിസരം വിട്ടു പോകുന്ന ഏക സ്ഥലം. അല്ല ചേട്ടാ, ഒരു കാര്യം. എന്താ ഇനി അറിയേണ്ടത്? ഏയ്, ഇല്ല, ഒന്നുമില്ല. അയാൾ താഴേക്ക് മെല്ലെ ചാഞ്ഞു. കുത്തിനോവിക്കുന്ന തണുപ്പിൽ നിഗൂഢതകൾ നിറഞ്ഞ ആ ഇരുട്ടിനെ ആവാഹിച്ച് ലാലിയെ ഓർത്ത് ഞാനിരുന്നു. എന്താണ് സത്യമെന്ന് മനസ്സിലാകുന്നില്ല. എനിക്ക് കത്തെഴുതിയത് ഈ ലാലി തന്നെയാകുമോ? എപ്പോഴോ വീണ നിദ്രയിൽ നിന്നും കണ്ണു തുറന്നു. കറുപ്പ് നിറം മാഞ്ഞ് ഇളം വെയിൽ വെളുപ്പ് തൂകിയെത്തി. നേരം വെളുത്തു. ഞാൻ ചാടി എണീറ്റു. അകത്തേക്ക് നോക്കി. അയാൾ നല്ല ഉറക്കമാണ്. ഞാൻ പുതപ്പെടുത്ത് തിണ്ണമേൽ മടക്കി വെച്ച് ടോർച്ചെടുത്ത് ബാഗിലേക്കിട്ട് മുൻപോട്ട് നടന്നു. ലാലിയുടെ വീട്ടുമുറ്റത്ത് വീണ്ടും എത്തി. ഇവിടെയാകെ കാടുപിടിച്ച് കിടക്കുകയാണ്. അവളെ അടക്കി എന്ന് പറഞ്ഞ കല്ലുകെട്ടും ഇപ്പോൾ വ്യക്തമായി കാണാം. ഇടിഞ്ഞു പൊളിയാറായ വീടിൻ്റെ വാതിലിൽ ഞാൻ മെല്ലെ തട്ടി. ഞാൻ സ്പർശിക്കാനെന്നോണം വാതിൽ തുറന്നു. എനിക്ക് മുൻപിൽ എപ്പോൾ വേണമെങ്കിലും ഈ വീട് പൂർണ്ണമായി നിലംപതിക്കാം. മാറാല വിസ്താരമായി ചിറകടിച്ച് പറന്നിരിക്കുകയാണ്. മാറാല തട്ടിമാറ്റി അതിലൂടെ നടന്നു. മുറിയാകെ അരണ്ട വെളിച്ചം മാത്രം. ടോർച്ച് ലൈറ്റ് ബാഗിൽ നിന്നും എടുത്തടിച്ചു. നിവർന്ന പ്രകാശത്തിൽ ഒരു ഇരുമ്പ് പെട്ടി മാറാല പൊതിഞ്ഞു കാണാം. അതിന് പൂട്ടൊന്നുമില്ല. അതിൻ്റെ അരികിലേക്ക് നടന്നു. ഇരുമ്പ് പെട്ടി മാറാല മാറ്റി മെല്ലെ പൊക്കിയെടുത്ത് ആയുസൊടുങ്ങാറായ തിണ്ണമേൽ കൊണ്ടുവച്ചു. അത് തുറന്നു. അതിൽ കുറച്ച് തുണികളാണ്. ഒരുപക്ഷെ ലാലിയുടെ ആകാം. ചാന്തും കൺമഷിയുമൊക്കെ ഉണങ്ങിപ്പിടിച്ചിരിപ്പുണ്ട്. അതിൽ കുറച്ച് ബുക്കുകൾ കാണാം. ഞാൻ അതിലൊന്നെടുത്ത് തുറന്നു. കടലാസുകളൊക്കെ നിറം കെട്ടിരുന്നു. അവളുടേതായ ചിന്തകളൊക്കെ അതിലെഴുതിയിട്ടുണ്ട്. ഇത് എൻ്റെ ലാലി തന്നെ എന്ന് മനസ്സ് പറയുന്നു. കാരണം കത്തിലെ അതേ കൈയക്ഷരം. മാത്രമല്ല വാക്കുകൾ ഒക്കെ തന്നെ അവൾ കത്തിൽ എഴുതുന്ന അതേ ശൈലി. ആ നോട്ടത്തിലാണ് കണ്ണൊരു ഡയറിയിൽ തങ്ങിയത്. തുണിമാറ്റി ഡയറി കയ്യിലെടുത്തു. നല്ല പരിചയം തോന്നിക്കുന്ന ഡയറി. ഞാൻ അത് മെല്ലെ തുറന്നു. ഇതെന്റെ ഡയറിയാണ്. 3 വർഷങ്ങൾക്ക് മുൻപ് മൂകാംബിക ക്ഷേത്രത്തിൽ വച്ച് എൻ്റെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടത്. അതെ, അത് തന്നെ. അന്നൊരു ഏകാദശി ദിവസമായിരുന്നു. ആ ദിവസം ലാലി അവിടെ എത്തിച്ചേരുമെന്നല്ലേ ആ മൂപ്പിലാൻ പറഞ്ഞത്. എൻ്റെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടത് ലാലിക്കാണ് അപ്പോൾ കിട്ടിയത്. ഇതെൻ്റെ സ്വകാര്യ ഡയറി ഒന്നും അല്ലാത്തതുകൊണ്ട് ഇതിനെക്കുറിച്ച് ഞാൻ പിന്നെ ഓർത്തതില്ല. എൻ്റെ ചില ചിന്തകൾ വരികളായി ഇതിൽ എഴുതിയിടാറുണ്ട്. പേജുകൾ മുൻപിലേക്ക് മറിച്ചു. അതിൽ ഒരു പേജ് അവൾ ചുവന്ന മഷിയിൽ വട്ടമിട്ട് വച്ചിട്ടുണ്ട്. ഞാൻ പണ്ടങ്ങോ കുത്തിക്കുറിച്ച ആത്മാവിനെ പ്രണയിച്ചവൻ എന്ന എൻ്റെ ഒരു കവിതയായിരുന്നു അത്. ഇപ്പോൾ എനിക്ക് ഏകദേശമൊക്കെ മനസ്സിലാകുന്നുണ്ട്. ലാലിക്ക് എന്നെ എങ്ങനെയാണ് പരിചയമെന്ന് മനസ്സിലായി. ഞാൻ തേടി വന്നവൾ ഇവൾ തന്നെയാണ്. ലാലി യഥാർത്ഥത്തിൽ ആരാണെന്ന് ഇപ്പോൾ എനിക്കറിയാൻ കഴിയുന്നു. എൻ്റെ കണ്ണിൽ നനവ് കുതിർന്നു തുടങ്ങിയിരുന്നു. ഞാൻ മെല്ലെ അവിടെ നിന്നും അവളെ അടക്കിയ കല്ലുകെട്ടിൻ്റെ അരികിൽ വന്നു. അതിൽ നിന്നും വള്ളിപ്പടർപ്പുകൾ അകറ്റിമാറ്റി ഞാൻ അതിനോട് ചേർന്നിരുന്നു. വാക്കുകൾ ശൂന്യമായി പോകുന്ന മാത്ര. ഞാൻ ചുറ്റും നോക്കി. അവൾ കത്തിലെഴുതിയ അതേ സ്ഥലം. ചെമ്പകപ്പൂവിൻ്റെ സുഗന്ധം നാസികയിലൂടെ കടന്നു പോകുന്നുണ്ട്. ഞാൻ ആ കല്ലുകെട്ടിൽ എൻ്റെ കൈകൾ വെച്ച് മുഖം ചേർത്ത് മെല്ലെ പറഞ്ഞു, ലാലി, ഞാൻ നിന്നെ തേടി ഇതാ നിന്റെ അരികിൽ വന്നു. പക്ഷേ ഇതൊക്കെ സത്യമാണോ മിഥ്യയാണോ എന്നെനിക്കറിയാൻ കഴിയില്ല. എൻ്റെ മനസ്സ് പറയുന്നു അത് നീ തന്നെയാണ്. എൻ്റെ ലാലി, നീ ആരാണെനിക്ക്? ഞാൻ ഉറക്കത്തിൽ നിന്നും ഉണരും മുൻപേ ഞാനറിയാതെ പെയ്തൊഴിഞ്ഞ മഴയാണ് നീ. നിന്നെ ഞാൻ കണ്ടിട്ടില്ല. നിന്നെ ഞാൻ സ്പർശിച്ചിട്ടില്ല. നിന്റെ ശബ്ദം പോലും ഞാൻ അറിഞ്ഞില്ല. എങ്കിലും നിന്നിലെ നനവും തണുപ്പും എന്നെയാകെ പുണർന്നു പിടിക്കുന്നു. വളരെ വേദനയോടെ ഞാൻ അവിടെ നിന്നും എണീറ്റു. അവളുടെ പെട്ടിയിൽ നിന്നും തുണിയും ബുക്കുകളും ചാന്തും കൺമഷിക്കുപ്പിയും ഒക്കെ എൻ്റെ ബാഗിലേക്കാക്കി ഞാൻ അവിടെ നിന്നും നടന്നകന്നു. മൂപ്പിലാൻ്റെ വീട്ടിലേക്ക് വീണ്ടും എത്തി. ബാഗ് തിണ്ണയിലേക്ക് വച്ച് അകത്തേക്ക് കയറി മൂപ്പിലാനെ വിളിച്ചു. അതേ ചേട്ടാ. ചേട്ടാ, ഞാൻ പോവുകയാണ്. ഒരു കാര്യം കൂടി അറിയാനുണ്ട്. അയാൾ ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണർന്ന് നേരെയിരുന്നു. വായിൽ നിന്നും ഒലിച്ചിറങ്ങിയ തുപ്പൽ മുണ്ടിൻ്റെ കോന്തായിലേക്ക് തേച്ച് വീണ്ടും കിടന്നു. ഞാൻ അയാളുടെ ചെവിയുടെ അടുക്കലേക്ക് കുനിഞ്ഞ് വീണ്ടും ചോദിച്ചു,
ചേട്ടാ, ഇവിടുത്തെ പോസ്റ്റ് ഓഫീസ് എവിടെയാണ്?